അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ഇവിടെ വന്നിട്ടുള്ള ചോദ്യം, മദ്രസയിൽ പഠിക്കുമ്പോൾ മുസ്ലിം സ്ത്രീകളുടെ ഔറത്ത്, മുടിയുടെ ഭാഗം, അമുസ്ലിം സ്ത്രീകൾ കണ്ടാൽ ആ കാണിച്ചു കൊടുത്ത മുസ്ലിം സ്ത്രീ ശിക്ഷിക്കപ്പെടുമെന്ന് പഠിച്ചിട്ടുണ്ട്. അത് പ്രമാണങ്ങളിലോ മറ്റോ ഉണ്ടോ എന്നതിനെ കുറിച്ചാണ്. യഥാർത്ഥത്തിൽ ഈ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതാല സ്ത്രീകളുടെ ഔറത്ത് വെളിവാക്കാൻ പാടുള്ള വിഭാഗം ഏതാണ് എന്ന് പറഞ്ഞെടുത്ത് വകുല്ലിൽ മുഅ്മിനാത്തി യഗ്ലുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫളന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനത്തുഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹ. സത്യവിശ്വാസികളോടും അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാനും അവരുടെ ഗുഹ്യ അവയവങ്ങൾ കാത്തുസൂക്ഷിക്കുവാനും അവരുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ചിട്ട് മറ്റൊന്ന് വെളിപ്പെടുത്താതിരിക്കുവാനും നീ പറയുക. അവരുടെ മക്കനകൾ കുപ്പായമാറുകൾക്ക് മീതെ അവർ താഴ്ത്തിയിട്ടുകൊള്ളട്ടെ. അവരുടെ ഭർത്താക്കന്മാർ, അവരുടെ പിതാക്കൾ, അവരുടെ ഭർത്തപിതാക്കൾ, അവരുടെ പുത്രന്മാർ, അവരുടെ ഭർത്തപുത്രന്മാർ, അവരുടെ സഹോദരന്മാർ, അവരുടെ സഹോദരപുത്രന്മാർ, അവരുടെ സഹോദരി പുത്രന്മാർ എന്ന് പറഞ്ഞതിനു ശേഷം അല്ലാഹു സുബ്ഹാനഹു വതാല പ്രത്യേകം പറഞ്ഞത് ഔ നിസാഇഹിന്ന, മുസ്ലിങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ എന്നാണ്. ശേഷം പറഞ്ഞു അവരുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയവർ, അടിമകൾ, ലൈംഗികാസക്തി ഉള്ളവരല്ലാത്ത പുരുഷന്മാരായ പരിചാരകർ, സ്ത്രീകളുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലാത്ത കുട്ടികൾ എന്നിവരൊഴിച്ച് മറ്റാർക്കും തങ്ങളുടെ ഭംഗി അവർ വെളിപ്പെടുത്തരുത്. അപ്പോൾ സ്ത്രീകൾ ആരുടെ മുന്നിലാണ് അവരുടെ ഭംഗി വെളിപ്പെടുത്തേണ്ടത്, വെളിപ്പെടുത്താൻ പറ്റാത്തവർ ആരൊക്കെയാണ് എന്ന് ഈ ആയത്ത് വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രത്യേകം പറഞ്ഞത് ഔ നിസാഇഹിന്ന, മുസ്ലിങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ. മുസ്ലിങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾക്ക് അവരുടെ ഔറത്ത്, അതായത് പ്രത്യക്ഷതമായ ഒഴിച്ചിട്ട് മുടികളും മറ്റുള്ള ഭാഗങ്ങളൊക്കെയുള്ള വശങ്ങളുണ്ടല്ലോ, അതവർക്ക് വെളിപ്പെടുത്താം, എന്നാൽ മറ്റുള്ളവർക്കൊന്നും വെളിപ്പെടുത്താൻ പാടില്ല എന്ന രീതിയിലാണ്. കാരണം മിക്ക തഫ്സീറുകളിലും ഇതിന്റെ വ്യാഖ്യാനത്തിൽ കാണാൻ വേണ്ടി സാധിക്കും ഔ നിസാഇഹിന്ന, അതായത് മുസ്ലിം സ്ത്രീകൾ എന്നതിന്റെ അർത്ഥം ഏണി മുസ്ലിമാത്ത്, അത് മുസ്ലിം സ്ത്രീകൾ തന്നെയാണ്. വയ്യഖ്ദുലു ഫിയാദൽ ഇമാഉൽ മുഅ്മിനാത്ത്, മുഅ്മിനുകളായ അടിമ പൂങ്കുട്ടികൾ ഉണ്ടാവല്ലോ, അവരും ഇതിന്റെ പരിധിയിൽപ്പെടും. വയഖ്റുജു മിൻഹു നിസാഉൽ മുശ്രിഖീന മിൻ അഹ്ലി സിമ്മത്തി വഗൈരിഹിം, മുശ്രിഖുകളാകുന്ന, അതായത് മുസ്ലിം രാഷ്ട്രങ്ങളിൽ താമസിക്കുന്ന അമുസ്ലിം സ്ത്രീകളും അതല്ലാത്ത അമുസ്ലിങ്ങളൊക്കെയും ഇതിന്റെ പുറത്തു പോകുന്ന ആൾക്കാരാണ്. അവർക്കൊന്നും ഒരു മുസ്ലിം സ്ത്രീയുടെ നഗ്നത വെളിവാക്കി കൊടുക്കാനോ മറ്റോ പാടുള്ളതല്ല. ഫലാ യഹില്ലു ലി ഇംറാത്തിൻ മുഅ്മിനത്തിൻ അൻ തക്ഷിഫ ശയ്യൻ മിൻ ബദനിഹ ബൈന യദി ഇംറാത്തിൻ മുശ്രിഖത്തിൻ ഇല്ലാ അൻ തകൂന അമത്തൻ ലഹ, അതായത് ഒരു മുസ്ലിം സ്ത്രീ അമുസ്ലിം സ്ത്രീകൾക്ക് അവരുടെ ഈ മുടി പോലുള്ള മറ്റുള്ള അവയവങ്ങളുണ്ടല്ലോ, അതൊന്നും വെളിവാക്കി കൊടുക്കൽ ഒരു തരത്തിലും അനുവദനീയമല്ല എന്ന രീതിയിൽ തഫ്സീറുകളായ തഫ്സീറുകളൊക്കെ ഏകദേശം എഴുതിയതായി കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ വായിച്ച തഫ്സീർ തഫ്സീർ ഖുർത്തുബിയാണ്. തഫ്സീർ ഇബ്നു കസീറിൽ കാണാൻ വേണ്ടി സാധിക്കും. മുജാഹിദ് റഹിമുള്ള പറഞ്ഞു ഔ നിസാഇഹിന്ന, മുസ്ലിം സ്ത്രീകൾ, സ്ത്രീകൾ എന്നതുകൊണ്ട് ഉദ്ദേശം നിസാ ഉന്നൽ മുസ്ലിമാത്ത്, അത് മുസ്ലിം സ്ത്രീകളാണ്. ലൈസൽ മുഷ്രിഖാത്ത് മിൻ നിസാഇന്ന, തീർച്ചയായും സ്ത്രീകളിൽപ്പെട്ട അവിശ്വാസിയായ സ്ത്രീകളല്ല, മറിച്ച് എന്താണ്, സ്ത്രീകളിൽ മുസ്ലിങ്ങളായ സ്ത്രീകളാണ് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശം. വലൈസ ലി ഇംറാത്തിൽ മുസ്ലിമത്തി അൻ തൻകശിഫ ബൈന യദിയിൽ മുശ്രിഖത്തി, അതായത് മുശ്രിക്കളായ സ്ത്രീകൾക്ക് മുസ്ലിം സ്ത്രീകൾ അവരുടെ ഭാഗങ്ങൾ വെളിവാക്കി കൊടുക്കാൻ വേണ്ടി പാടുള്ളതല്ല, അത് ഇതിന്റെ പരിധിയിൽപ്പെടുന്ന സംഗതിയല്ല, അതൊരിക്കലും അനുവദനീയമായ സംഗതിയല്ല. ഈ ആയത്തിന്റെ പരിധിയിൽപ്പെടുന്ന ആരാണ്, യഥാർത്ഥത്തിൽ മുസ്ലിം സ്ത്രീകളാണ്, അമുസ്ലിം സ്ത്രീകളല്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം സ്ത്രീകൾക്കാണ് ഒരു മുസ്ലിം സ്ത്രീയുടെ ഔറത്ത് കാണുവാൻ പറ്റുകയുള്ളൂ എന്നാണ് ഈ വചനങ്ങൾ പഠിപ്പിക്കുന്നത് എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കാലത്ത് ഈ ബാത്റൂമുകളിൽ മുസ്ലിം സ്ത്രീകളോടൊപ്പം അഹ്ലിൽ കിതാബിൽപ്പെട്ട സ്ത്രീകൾ പ്രവേശിക്കുന്നത്, എന്തെങ്കിലും ചികിത്സക്കോ മറ്റോ എന്തെങ്കിലും ആവശ്യമാർത്ഥമാകട്ടെ, പ്രവേശിക്കുന്നതിനെ അദ്ദേഹം നിരോധിച്ചിരുന്നു. ഒരു മുസ്ലിം സ്ത്രീയുടെ കൂടെ മുസ്ലിം സ്ത്രീ മാത്രമേ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് അദ്ദേഹം പ്രത്യേകം ഓർഡർ ചെയ്തതായി
ചില തഫ്സീറുകളൊക്കെ എടുത്തു ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ആയത്തിന്റെ വെളിവാക്കിയ സംഗതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇക്കാര്യത്തിൽ മദ്രസയിൽ നിന്നൊക്കെ പഠിച്ചിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് അതിന്റെ പശ്ചാത്തലവും. അള്ളാഹു അഅലം.